ഓട്ടോക്കാര്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രോഡക്റ്റാണ്. നേരത്തെ ഇതുപോലൊരു പ്രോഡക്റ്റ് നമ്മുടെ ചാനലിൽ വന്നിരുന്നു, നമ്മുടെ ഗുഡ് എയർ ഓയിലിൻ്റെ. ഇപ്പം അതേ ഒരു പർപ്പസ് മീറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്ന് ഞാൻ വീണ്ടും പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. മിഷ്ലിൻ്റെ ഓട്ടോ എക്സ്പേർട്ട് എയർ ക്ലീൻ എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ കണ്ടീഷനിങ് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യും എന്നൊക്കെയാണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നെല്ലാം ഒന്നൊന്ന് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് അത് പറയാം. ബാഡ് ഓർഡേഴ്സ് കാര്യങ്ങളെല്ലാം റിസോൾവ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു ഹൈലി ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ കീപ്പ് ഔട്ട് ഓഫ് ദ റീച്ച് ഓഫ് ചിൽഡ്രൻസ് എന്നൊക്കെ അവർ വാർണിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിൽ 50 ഡിഗ്രി കൂടുതൽ ഉള്ളിടത്ത് നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യരുത്, ഇതിനടുത്ത് ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ സ്മോക്ക് ചെയ്യരുത്. അങ്ങനെയൊക്കെയുള്ള, അതായത് ഹീറ്റ് കോണ്ടാക്റ്റ് ഡയറക്റ്റ് വരുന്നിടത്ത് നമ്മളിത് യൂസ് ചെയ്യരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാക്കറ്റിൽ തന്നെ നമുക്ക് അവരുടെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അവർ ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വണ്ടി റീസർക്കുലേഷൻ മോഡിൽ AC ഫുള്ള് പിന്നെ ഓൺ ചെയ്തതിന് ശേഷം റീസർക്കുലേഷൻ മോഡിൽ ഇടുക. അതിനുശേഷം ഫ്രണ്ട് സീറ്റിൻ്റെ അപ്രൈറ്റ് പൊസിഷനിൽ വെച്ചുകൊണ്ട് നമ്മൾ ബാക്ക് സീറ്റിൻ്റെ സെൻട്രൽ ടണൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സെൻട്രൽ ടണലിൻ്റെ മുകളിൽ നമുക്ക് വെക്കാം. വെച്ചതിന് ശേഷം ഇതൊരു വൺ ടൈം യൂസ് ആണ്, അത് ഞാൻ പറഞ്ഞില്ല. ഇതൊരു വൺ ടൈം യൂസ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് എടുത്തതിന് ശേഷം അത് കണ്ടിന്യൂസ് ചെയ്ത് ഫിനിഷ് ആകുന്നവരെ, ആ സ്പ്രേ കംപ്ലീറ്റ് ആവുന്നത് വരെ നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് ക്ലോസ് ചെയ്ത് ഡോറും അടച്ച് നമ്മൾ വയ്ക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇത് ഫിനിഷ് ചെയ്തതിന്, ഇതിൻ്റെ സ്പ്രേ ഫിനിഷ് ആയതിനു ശേഷം നമ്മൾ വണ്ടി ഒരു 15 മിനിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാതെ ഒന്ന് വയ്ക്കുക. അതിനുശേഷം വണ്ടി 15 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ് കാര്യങ്ങളെല്ലാം തുറന്നിട്ടിട്ട് വെന്റിലേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് വണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് കാര്യം. ഇനി നമുക്ക് വണ്ടിയിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യാണ്. ആ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് അതേപോലെ തന്നെ ഈ ബോട്ടിലും കൊടുത്തിട്ടുണ്ട്. ഇത് പ്രസ് ചെയ്താണ് വെക്കേണ്ടത്. ഇനിയിപ്പോൾ AC ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ റെയർ ACയും ഫ്രണ്ട് ACയും നമ്മളിപ്പം ഫുൾ പവറിൽ നമ്മളിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെൻട്രൽ ടണലിലേക്ക് ഇപ്പം ബാക്കിൽ നമ്മൾ സെൻട്രൽ ടണലിൻ്റെ ആ പോർഷനിലേക്ക് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്. 15 മിനിറ്റ്സ് ആണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ പ്രസ് ചെയ്യാണ്. അപ്പോൾ 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഡോറെല്ലാം ഓപ്പൺ ചെയ്തിട്ടു, ഗ്ലാസ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടു.
എന്നിട്ട് പ്രോപ്പറായിട്ടൊരു വെൻറ്റിലേഷൻ കിട്ടുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് 2-3 മിനിറ്റ്സ് നമ്മളെല്ലാം ഓപ്പൺ ചെയ്തിട്ടിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടുന്നുണ്ട്. ഞാൻ ഇതിൽ വാങ്ങിയത് ഞാനൊരു വാനില ഫ്ലേവറാണ് വാങ്ങിയത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും അധികം ഇല്ലായിരുന്നു, എന്നാലും AC-യിൽ നിന്ന് ചെറിയൊരു ഫംഗസിൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഞാൻ യൂസ് ചെയ്യാമെന്ന് നോക്കിയത്. അപ്പോൾ എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ AC ഓൺ ചെയ്തിട്ടിരുന്നിട്ട് വേറെ കുഴപ്പമില്ല, ഞാൻ ചെക്ക് ചെയ്തിരുന്നു. ഓൺ ചെയ്തിട്ടിരുന്നിട്ട് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല, പഴയതുപോലെ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ആക്ച്വലി 22 ഖത്തർ റിയാലാണ്, അതായത് നാട്ടിലെ ഒരു 440 രൂപ. ഇത് നാട്ടിൽ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മിഷ്ലിൻ എയർ കണ്ടീഷനിങ് സിസ്റ്റം ക്ലീനർ നാട്ടിലത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അങ്ങോട്ട് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. ബൈ.